മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്ന. ഒരു മനുഷ്യൻ സ്വർഗത്തിൽ സ്വൈര്യവിഹാരം നടത്തുന്നതായിട്ട് ഞാൻ കണ്ടു. ഫീ ഷജറത്തിൻ ഖതഅഹ മിൻ ളഹിരിൽ ത്വരീഖി കാനത് തുഅദ്ദിൽ മുസ്ലിമീന. ഒരു മരം, ജനങ്ങൾക്ക് വഴിവക്കിൽ പ്രയാസമുണ്ടാകുന്ന ഒരു മരം മുറിച്ച് ആ പ്രയാസം നീക്കിയതിൻ്റെ കാരണത്താൽ ആ മനുഷ്യൻ സ്വർഗത്തിൽ സ്വൈര്യവിഹാരം നടത്തുന്നതായിട്ട്, സുഖമായി ജീവിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു എന്ന്. അപ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള കാരണമായിട്ട് അല്ലാഹു തആല അതിനെ എണ്ണിയിരിക്കുകയാണ്. പ്രയാസങ്ങൾ, ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ നീക്കി കൊടുക്കുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യാനും അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ.